ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്നത്തെ നമ്മുടെ അൺബോക്സിങ് എന്താണെന്ന് മനസ്സിലായോ? പ്രത്യേകിച്ച് ലേഡീസിന് ഹെൽപ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ് ഇന്നത്തെ. നമ്മൾ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒക്കെ കൂടുതൽ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ, പ്രത്യേകിച്ച് ഡെയിലി ലിപ്സ്റ്റിക്ക്, ലിപ് ലൈനറൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് പറ്റിയൊരു ബെസ്റ്റ് വീഡിയോ ആയിരിക്കും ഇത്. ഗ്ലാം 21ൻ്റെ ഒരു അടിപൊളി ലിപ് ലൈനർ ഷെയ്ഡ്സിൻ്റെ ഒരു കോംബോയാണ്. 6 ലിപ് ലൈനേഴ്സിൻ്റെ ഒരു കോംബോയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ആമസോൺ ത്രൂ ആണ് മേടിച്ചിരിക്കുന്നത്. കോംബോ ഓഫറിലായിരുന്നു നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് 160 റുപ്പീസിനാണ് നമ്മളിത് വാങ്ങിയത് കേട്ടോ. ഇപ്പോൾ അതിൻ്റെ ഒരു റേറ്റിൽ ചെറിയ വേരിയേഷൻ വന്നിട്ടുണ്ട്. 199 റുപ്പീസിനാണ് ഇപ്പോൾ ആമസോണിൽ ഇത് അവൈലബിൾ. കളറും ഷെയ്ഡ്സൊക്കെ അടിപൊളിയാണ്. പിന്നെ അതിലവർ പറയുന്നുണ്ട് ലോങ് ലാസ്റ്റിക് ആണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു കാര്യം ഇതിൽ ഫീൽ ചെയ്തില്ല കേട്ടോ. അപ്പോൾ ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് കരുതി ആരും മേടിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. എന്നാണെങ്കിലും പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യുമല്ലോ. ബൈ.